നമസ്കാരം. ഞാൻ മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു KMR വിഷ്വൽ യൂട്യൂബ് ചാനലിൽ. അതായത് നെടുമ്പാശ്ശേരി എയർപോർട്ട് അഥവാ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇടുക്കി പിന്നെ കോട്ടയം ഭാഗങ്ങളിൽ നിന്നും MC റോഡ് വഴി വരുന്നവർക്കും അല്ലെങ്കിൽ അതുവഴി തിരിച്ചു പോകേണ്ടവർക്കും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു രീതിയിലാണ് അവിടെ റോഡ്. പ്രൈവറ്റ് റോഡായതുകൊണ്ടാവാം അവർ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നതാണ്. പ്രൈവറ്റ് റോഡ് എന്ന് പറയുന്നത് എയർപോർട്ടിൻ്റെ റോഡാണ്, CIALന്റെ റോഡാണ്. അവർ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നതാണ്. 4-5 വർഷമായിട്ട് അത് ക്ലോസ് ആയിരുന്നു. ഇനി ഞാൻ അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത് വോയിസ് ഓവറിലൂടെ പറഞ്ഞു കേൾപ്പിക്കാം. ഇപ്പോൾ എറണാകുളം ആലുവ ഡയറക്ഷനിൽ നിന്ന് ഞാൻ എയർപോർട്ടിലേക്ക് പോകണം. ഓക്കെ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. അതായത് മെയിൻ ഹൈവേ ആണത്, തൃശ്ശൂർക്കും ഒക്കെ പോകുന്ന ഹൈവേ കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എയർപോർട്ട് ജംഗ്ഷൻ അത്താണി സിഗ്നലാണ്. സിഗ്നലിൽ നിന്ന് റൈറ്റ് ആണ് നമ്മൾ പോകേണ്ടത്. അപ്പം സാധാരണ ഈ ഭാഗങ്ങളിൽ നിന്ന് അത്താണി ജംഗ്ഷനിൽ നിന്നും എയർപോർട്ട് ഭാഗത്തുകൂടെ കാലടി അല്ലെങ്കിൽ MC റോഡ്, പെരുമ്പാവൂർ, തൊടുപുഴ, കോതമംഗലം, മൂന്നാറ്, കോട്ടയം, ചങ്ങനാശ്ശേരി, ഇടുക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഒരു 3-4-5 വർഷം മുമ്പ്. ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്, ആദ്യം തന്നെ CIALന് നന്ദി പറയട്ടെ, CIALന്റെ ഉദ്യോഗസ്ഥർക്ക് നന്ദി പറയട്ടെ. എയർപോർട്ട് ജംഗ്ഷൻ സിഗ്നലാണ് ഈ കാണുന്നത്. നമ്മളിവിടുന്ന് റൈറ്റിലേക്ക് പോകണം. ഈ വണ്ടികളൊക്കെ റൈറ്റിലേക്ക് എയർപോർട്ടിലേക്ക് പോകണതാണ്. അപ്പോൾ നമ്മളിതാ റൈറ്റിലേക്ക് തിരിഞ്ഞു. വേണ്ട, ഈ വണ്ടികളൊക്കെ പോകുന്നത് VIP റോഡിലൂടെ എയർപോർട്ട് ഭാഗത്തേക്കാണ്. ഇവിടെയൊക്കെ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ബോർഡ്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇതാ എയർപോർട്ട് ജംഗ്ഷൻ അത്താണി സിഗ്നലിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകുന്ന VIP റോഡിൽ കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നേരെ പോകുമ്പോൾ, അതായത് ഈ 4-5 വർഷമായിട്ട് ഉണ്ടായിരുന്നത് കാലടി, പെരുമ്പാവൂര്, മറ്റൂര്, തൊടുപുഴ ഭാഗങ്ങളിലേക്ക് പോകാനുള്ളവർ ഇവിടെ നിന്നൊരു ബോർഡ് ഇപ്പോൾ കാണാം. ഈ ബോർഡിൻ്റെ ഏരോ ആദ്യം എങ്ങോട്ടായിരുന്നു നോക്കുക, അതവിടെ കാണുന്ന ഗ്രീൻ ബോർഡ് നോക്കുക കേട്ടോ. ഇതാ ഈ ബോർഡ് കാണാം ഇവിടെ കണ്ടോ. CIAL ഗോൾഫ് ക്ലബ്ബ് എക്സിബിഷൻ സെന്റർ ഒക്കെ ലെഫ്റ്റ് അല്ലേ. ഇപ്പൊ അതെവിടെ എയർപോർട്ടും കാലടിയും നേരെ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ കണ്ടോ. എയർപോർട്ട് കാലടി നേരെയാണ്. അതായത് ആദ്യം ഈ ലെഫ്റ്റ് ആയിരുന്നു എക്സിബിഷൻ സെന്ററിന്റെ ബോർഡ് കണ്ടോ. ഈ ലെഫ്റ്റിലേക്കായിരുന്നു. ഈ കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഇവിടെ അത് ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ഡൈവർഷൻ വെച്ചിതാ. ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി ഉണ്ട്, പക്ഷെ അങ്ങോട്ട് വണ്ടികൾ പോകുന്നുണ്ട്. കാരണം അങ്ങോട്ടും പോകേണ്ട ആവശ്യക്കാരുണ്ടാവും, അതുകൊണ്ട് അങ്ങോട്ടും പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സൗകര്യമായി, നമുക്കെന്നല്ല, പ്രത്യേകിച്ച് ഈ പറയുന്ന ഇടുക്കി ജില്ലകളിലും കോട്ടയം ജില്ലകളിലുമുള്ള സുഹൃത്തുക്കൾക്ക്, പ്രവാസികൾക്ക് എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ എയർപോർട്ടിൻ്റെ ജംഗ്ഷൻ അത്താണി ഭാഗത്തുനിന്ന് ഒന്ന് പോയി നല്ല ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി അവിടെ പോയി റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകുന്നുണ്ടെങ്കിലും എളുപ്പ വഴി തന്നെയാണത്. ഒരിക്കലും ബുദ്ധിമുട്ടേണ്ടി വരുന്നില്ല. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എയർപോർട്ടിലേക്കാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് റൂട്ട് എല്ലാം മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഡ്രൈവ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് കേട്ടോ. ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമുക്കൊന്ന് കയറാം കേട്ടോ. അപ്പോൾ ആ റോഡാണ് അവിടെ നിന്ന് അത്താണിന്ന് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇതപ്പുറത്ത് കാണുന്ന അതാണ് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി. ഇതിനു മുമ്പ് ക്ലോസ് ചെയ്തപ്പോൾ ഈ റോഡാണ് ഉപയോഗിച്ചിരുന്നത് കാലടി പോകാനായിട്ട് കേട്ടോ. ഇപ്പോൾ കാലടിയുടെ ബോർഡൊക്കെ അവിടെ അസ്സലായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് റൈറ്റിലേക്കാണ് നേരെ വിട്ടേക്കണം. അപ്പോൾ ആ റൈറ്റിലേക്ക് കടന്ന് റൗണ്ട് അബൌട്ടിൽ നിന്ന് പോവാം. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് കടക്കുകയാണ്. ഇത്
ടെർമിനൽ 1 എയർ കാർഗോ ഇതിലേക്കൊക്കെ പോകുന്നത് ഈ റൗണ്ട് ബോട്ടാണ്. നമുക്ക് അടുത്ത റൗണ്ട് ബോട്ട് കണ്ടോ, അടുത്ത റൗണ്ട് ബോട്ട് അതാണ് ഇന്റർനാഷണൽ ടെർമിനൽ 3, 2 എല്ലാം ഇവിടെയാണ്. അപ്പോൾ ഈ റൗണ്ട് ബോട്ടിൽ നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് അടക്കാം. ഒന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. ദേ കാണുന്ന അവിടുത്തെ റൗണ്ട് ബോട്ട് കണ്ടോ, ദേ ഓപ്പൺ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ പോയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഈ പറയുന്ന ഇടുക്കി, കോട്ടയം ജില്ലകളിലുള്ള പ്രവാസികൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് ഇങ്ങനെ വരാം കേട്ടോ. എയർപോർട്ടിലേക്ക് അടക്കണം നമ്മൾ. അങ്ങനെ ഗേറ്റ് പാസ് എടുത്തു, നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് കടക്കുകയാണ്. ഇപ്പം നമ്മൾ അറൈവൽ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അറൈവൽ കാണിച്ചു കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും വഴി മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അറൈവൽസ് നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, എന്നാലും ഇതിലേക്കൊന്ന് എടുത്ത് കാണിക്കാം. ആരുമില്ല കണ്ട, പ്രവാസികളൊക്കെ വരുന്നില്ല നാട്ടിലേക്ക്, ആരുമില്ലല്ലോ കണ്ട. ആകെ ഇവിടെ 2 ലഗേജും പിടിച്ചിട്ട് 2-3 പേര് നിൽക്കുന്നുണ്ട്. ആരുമില്ല ഈ നേരത്തെ. സമയം 2:50 ഉച്ചയ്ക്ക് 2:50 ആരുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അറൈവൽ. ഇവിടെ നിന്ന് നമ്മളിതാ ആള് വന്ന് അവിടെ ഇറങ്ങും. അവിടെ നിന്ന് ലഗേജൊക്കെ കയറ്റി വണ്ടികളിൽ കയറ്റിയിട്ട് നേരെ ഇതിലേ പോകും കേട്ടോ. അങ്ങനെ ഇതിലേ പോയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്കിനി കാണാം. അപ്പോൾ വേ ഔട്ട് ടെർമിനൽ 1 ഇതാണ്. ടെർമിനൽ 1 ഇതാ കാണുന്നുണ്ടോ. ഇപ്പം നമ്മൾ ഔട്ട് പോവാണ് കേട്ടോ. ലഗേജൊക്കെ കയറ്റി പിന്നെ നമ്മുടെ കോട്ടയം, ഇടുക്കി ഭാഗങ്ങളിലുള്ള പ്രവാസികൾ പോകേണ്ട വഴിയാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സിയാൽ അധികൃതരോട് പ്രത്യേകം നന്ദി പറയട്ടെ. നമ്മുടെ പ്രവാസികൾക്ക് നിങ്ങൾ ഈ ഒരു വഴി ഒരുക്കി കൊടുത്തതിൽ പ്രത്യേകം നന്ദി പറയട്ടെ. ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു ഇതിനെ പ്രതികരിച്ചുകൊണ്ട്, ഇങ്ങനെ ഈ ബ്ലോക്കാക്കി വെച്ചിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് ഞാൻ ചെയ്തിരുന്ന വീഡിയോ. ചിലപ്പോൾ അത് ആയിരിക്കാം ഒരു കാരണമായതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്നെപ്പോലെ മറ്റു പലരും വീഡിയോ ഇട്ടിട്ടുണ്ടാകാം. അപ്പോൾ ഇവിടെ 10 മിനിറ്റാണ് സമയം. 10 മിനിറ്റൊന്നും നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ ആകെ 2 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. വീഡിയോ പാസ് കൊടുത്തു, നമ്മൾ ഔട്ടാവാണ്. കടന്നു. അപ്പോൾ ഈ റൗണ്ട് ബോട്ട് കേട്ടോ, എയർപോർട്ടിലേക്ക് ഇറങ്ങി നേരെ നമ്മൾ ഈ റൗണ്ട് ബോട്ടിലേക്ക് കടന്നു. റൈറ്റ് എടുത്തു, റൈറ്റിലേക്ക് എടുക്കുന്നു. ഇതാണ് ഈ ക്ലോസ് ചെയ്ത ഭാഗം. ഇതായിരുന്നു കേട്ടോ, ഇതായിരുന്നു ക്ലോസ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴും ക്ലോസ്ഡ് ആണ്. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ക്ലോസ് തന്നെയാണ്. ഇതാ പുതിയ ഒരു വഴി പോലെ ഇവിടെ ഉണ്ടാക്കി, പുതിയ റോഡ് ഉണ്ടാക്കിയിട്ട് ഇതാ ഇവിടെ കണ്ടോ കാലടി. ഇതാ കാണുന്നത് കണ്ടോ കാലടി. അപ്പൊ കാലടിയിലേക്ക് ഇതാ ഈ റൗണ്ട് ബോട്ട്, ഇതൊരു പുതിയ റൗണ്ട് ബോട്ടാണ്. ഇവിടുന്ന് ലെഫ്റ്റ് കണ്ടോ പുതിയ റോഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഡൈവേർട്ട് ചെയ്തു ഇതാ കാലടി. വീണ്ടും ഇവിടെ കാലടി റൈറ്റ് കണ്ടോ. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ നമ്മുടെ അങ്കമാലി ഹൈവേ ചെല്ലും. ഇപ്പൊ നമുക്ക് ഇതാ റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് MC റോഡിൽ ചെന്ന് കയറാനുള്ള റോഡ്. ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് കാലടി മറ്റൂര് MC റോഡിൽ ചെന്ന് കയറുന്ന വഴി ഇതാണ്. അപ്പൊ ഇനി കിഴക്ക് തെക്ക് ഭാഗങ്ങളിലുള്ള നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കൾ
ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് നമ്മുടെ KMR വിഷ്വൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി എല്ലാവരിലേക്കും ഷെയർ ചെയ്തോളൂ. ഇത് ഗുണം ചെയ്യും. കാരണം നിങ്ങൾ പോകേണ്ട വഴിയാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വണ്ടിയിലെ പെട്രോളും കത്തിച്ച് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അങ്ങോട്ട് നേരെ പോയിക്കോളൂ കേട്ടോ. ഓക്കെ അല്ലേ? വഴി പിടികിട്ടിയല്ലോ. അപ്പോൾ ഞാൻ നിർത്തുവാണ്. താങ്ക് യു.